ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. സത്സംഗവേദിയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 16-ാം അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ 4 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് 5-ാമത്തെ ശ്ലോകം നോക്കാം. ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായാസുരീമതാ മാ ശുച സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. പാണ്ഡവ, അല്ലയോ പാണ്ഡുപുത്ര, ദൈവീ സമ്പദ്, ദൈവപ്രകൃതി, വിമോക്ഷായ മുക്തിക്ക് ഹേതുവാകും. ആസുരീ ആസുരപ്രകൃതി, നിബന്ധായ ബന്ധനത്തിനും ഹേതുവാകും. മത എന്നുള്ളത് വസ്തുതയാകുന്നു. മാ ശുച, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ദൈവീം സമ്പദം അഭിജാത അസി, കാരണം നീ ദൈവപ്രകൃതിയോടെ ജനിച്ചവനാണ്. ഹേ പാണ്ഡുപുത്രനായ അർജുന, ദൈവപ്രകൃതി മുക്തിക്ക് കാരണമാകും. എന്നാൽ ആസുരപ്രകൃതി ബന്ധനത്തിനും ഹേതുവാകും എന്നുള്ളത് സത്യമായ വസ്തുതയാണ്. എന്നാൽ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, കാരണം നീ ദൈവപ്രകൃതിയോട് ജനിച്ചവനാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്. ദൈവീക പ്രകൃതിയോട് ജനിക്കുന്നത് മോക്ഷത്തിലേക്കുള്ള മാർഗം സുഗമമാകുന്നതിന് കാരണമാകും. എന്നാൽ ആസുരിക പ്രകൃതിയോട് ജനിക്കുന്നത് സംസാര ബന്ധനത്തിൽ മുഴുകുന്നതിനും കാരണമാകും. ഇത് അംഗീകരിക്കപ്പെട്ട വസ്തുതയാണ്. ഹേ അർജുന, എന്നാൽ നീ ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ടതില്ല, കാരണം നീ ദൈവീക പ്രകൃതിയോടെ ജനിച്ചവനാകുന്നു. യുദ്ധസന്നദ്ധനായാണ് വന്നതെങ്കിലും ഭീഷ്മദ്രോണാദികളായ ഗുരുകാരണവന്മാരെയും ഭ്രാതാക്കളായ കൗരവരെയും എതിരിടുന്നത് ധാർമ്മികമാണോ എന്ന സംശയം അർജുനനിലുണ്ടായി. യുദ്ധമുഖത്തെത്തിയപ്പോൾ അവരോടൊന്നും ശത്രുതാമനോഭാവം അർജുനനില്ലായിരുന്നു എന്നാണ് അത് കാണിക്കുന്നത്. കാരണം അവരെയൊക്കെ ശത്രുക്കളായി കണ്ടിരുന്നെങ്കിൽ ആ ഒരു വികാരം അർജുനനിൽ ഉണ്ടാവില്ലായിരുന്നു. അത് അർജുനനിലുള്ള ദൈവീക പ്രകൃതിയുടെ ലക്ഷണമാണ്. എന്നാൽ ധർമാധർമ്മങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്ന് പോരാടേണ്ടത് ഒരു ക്ഷത്രിയൻ്റെ ധർമ്മമാണ് എന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. അതൊരിക്കലും ആസുരപ്രവൃത്തിയായി കണക്കാക്കപ്പെടേണ്ടതില്ല. ആ സ്വന്തം കടമയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് തെറ്റ് എന്ന് ഭഗവാൻ അർജുനന് ഉപദേശിക്കുകയാണ്. ഒന്നുകൊണ്ടും അർജുനൻ്റെ ദുഃഖത്തിന് കാരണമില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം അർജുനൻ ദൈവീക പ്രകൃതിയോടെ അഥവാ ദൈവീക സമ്പത്തോടെ ജനിച്ചവനാണ്. അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. ഇതാണ് ഈ ശ്ലോകം. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.